ഗായ്സ് ഗെയിമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കളിക്കാൻ പോകുന്നത് ഗ്രാനി ചാപ്റ്റർ 2-ൻ്റെ നമ്മുടെ ഡോർ എസ്കേപ്പിന് ശ്രമമാണ് ഗൈസ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്ക് കുറച്ച് വ്യൂസൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെ നന്ദി. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ അതൊന്നും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പാപ്പന് അവിടെ ഉണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുമോന്ന് എനിക്കറിയില്ല. അയാള് മേലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് താഴെ എന്താ ഉള്ളത് മാക്സിമം നോക്കണം ഗൈസ്. അപ്പോൾ ഡോർ എസ്കേപ്പ് ചെയ്യാൻ എന്തായാലും ശ്രമിക്കുന്നതാണ്. കളിച്ചിട്ട് നമുക്ക് വലിയ ഇതൊന്നും കിട്ടുന്നില്ല ഗൈസ്. ഇല്ല സ്പാർക്കുകളൊന്നും നമ്മുടെ ഡോർ എസ്കേപ്പിന് ആവശ്യമില്ല. ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. അപ്പോൾ എന്താണ് അപ്പം കണ്ടതെന്നാണ് എനിക്ക് ഇയാളെപ്പം കണ്ടത് എനിക്കറിയില്ല ഗൈസ്. തൊണ്ട ഞാനൊരു പണി കൊടുക്കും. എൻ്റെ മോനെ ഓടോട് സീനാണ് ഈ അപ്പാപ്പൻ. അമ്മ എല്ലാം കണക്കായി, പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാം നോക്കാം. പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ കുഴപ്പമില്ല. അപ്പാപ്പൻ ആ റൂമിലേക്ക് പോയാൽ നമുക്ക് അപ്പാപ്പനൊന്നും പറ്റിക്കുക ഗൈസ്. ഇയാൾ കാണില്ല ഗൈസ്. താഴോട്ട് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അടുത്ത ദിവസം നമ്മുടെ ഫ്രീ ഫയറിൻ്റെ ഒരു വീഡിയോ വരുന്നതാണ്. അപ്പോൾ കാണാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അവിടെ ഉണ്ട്. അയാൾ ഇല്ല അയാൾ പോകാനുള്ള പ്ലാൻ. തൊണ്ടമേലേക്ക് ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന് ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തതാണ്. അതുകൊണ്ട് പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്കിവിടെ വിളിക്കാം ഗൈസ്. നമ്മളെ സീനായി. നമുക്ക് ഈ റൂമിൻ്റെ എവിടെയെങ്കിലും വിളിക്കാം ഗൈസ്. ഇന്നല്ല ഓടിക്കോ എൻ്റെ മോനെ. ഇനി ആ റൂമിലൊക്കെ പോയാൽ സീനായ വളരെ ചാൻസ് കൂടുതലാണ് ഗൈസ്. അപ്പോൾ വരില്ലേ? ഓട് എൻ്റെ മോൻ. അപ്പാപ്പൻ ഏതായാലും നമ്മളെ കണ്ടിട്ടുണ്ട്. ഈ പുള്ളിക്കാരനെ കൊണ്ട് പോയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഡക്ട് ടേപ്പിനെ കൊണ്ട് ആവശ്യമൊന്നുമില്ല.
നമ്മൾ ഹെലികോപ്റ്ററിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഡക്ട് ടൈപ്പ് ആകെ ആവശ്യം എന്ന് പറയുന്നത് ഓക്കെ പോകുന്നു തോണ്ട. ഓക്കെ, അപ്പോൾ ഇവിടെ പോയി വിളിക്കുന്നൊരു പേടിയില്ല കേട്ടോ. നമുക്ക് നമ്മളെ റൂമിൽ തന്നെ പോകാൻ തോന്നുന്നു. എൻ്റെ മോനെ, ഓക്കെ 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 തോണ്ടം പോയിട്ടുണ്ടായി ആളെക്കൊണ്ട്. ഓക്കെ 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 അപ്പോൾ അയാളെ നമ്മൾ കുടുക്കി ഇട്ടേക്കാണ് ഗൈസ്. ഈ പണ്ടടുത്തൊന്നും ഇയാൾ വെച്ചില്ല കേട്ടോ. അപ്പോൾ ഈ ഡോറാണ് തുറന്ന് എസ്കേപ്പ് ആകാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം സാധനങ്ങളൊക്കെ എനിക്കറിയാം ഗൈസ്. ഇതിലൊന്നും ഒരു കുന്തില്ല എൻ്റെ മോനെ. ഈ ഡൗൺ ഫ്ലോറിലൊന്നും ഒന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങൾക്ക് മേളിൽ ഉണ്ടാവും കേട്ടോ. മുകളിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ മുകളിലുണ്ട്. സ്റ്റൺ ഗണ്ണ് അങ്ങനത്തെ ഒരു വകപ്പെട്ട സാധനങ്ങളൊക്കെ മുകളിലാണ് ഗൈസ്. സ്റ്റൺ ഗണ്ണ് ഇതേ ഇവിടെ ഉണ്ട് പറഞ്ഞില്ലേ. ഏകദേശം സാധനങ്ങളൊക്കെ മേളിലാണ് ഉള്ളത്. അപ്പോൾ ക്രൗബാർ കിട്ടി. ഓക്കെ, അപ്പോൾ ക്രൗബാർ ഡോർ ലോക്കൊക്കെ വെച്ചാൽ നമുക്ക് അപ്പാപ്പന് പണി കൊടുക്കാം. നമുക്ക് അറിയാമല്ലോ, ഡോർ ലോക്ക് വെച്ചൊരു പണി കൊടുത്തതാണ്. എന്ന് വെച്ചാൽ ഇത് കുറച്ച് ദിവസമല്ലേ, സോറി, എന്താ പറയുക, നമ്മളെ കുറച്ച് നിമിഷം, ഓക്കെ, കുറച്ച് നേരത്തേക്ക് 1-2 മിനിറ്റ്, ഓക്കെ, കുറച്ച് നേരത്തേക്ക് ഇയാൾ ഏത് ഡോറിലാണോ കയറിയത്, ഏത് റൂമിലാണോ കയറിയത്, ആ റൂമിൻ്റെ ഡോറിൽ നിന്ന് അറ്റാച്ച് ചെയ്ത് ഫിക്സ് ആക്കി വെച്ചാൽ ഗൈസ് പിന്നെ 2 മിനിറ്റത്തേക്ക് അയാൾക്ക് ഡോറ് തുറക്കാൻ കഴിയില്ല. അതാണ് സംഭവം. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് തപ്പി തുടങ്ങാം. ഇതിലൊന്നും വെച്ചില്ല. പാപ്പനൊക്കെ ഞാനായോണ്ടാണ് ഇയാളിങ്ങനെ ഗൈസ്. പാവല്ലേ ഗൈസ്, പാവാണ്. ഓക്കെ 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 അപ്പോൾ ഒരു സാധനം നമുക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് സ്റ്റൺ ഗൺ എടുക്കാം. അപ്പം അവന് ഈ വഴിയാണ് സമയം ആയോ എന്ന് എനിക്കറിയില്ല. സമയം ആയില്ല എന്ന് തോന്നുന്നു. ഓക്കെ, ക്ലാസ് യൂസ് ഈ കുന്തത്തിനൊന്നും കുന്തില്ല. പാപ്പനൊക്കെ ഇവിടെ വെച്ച് ഇവിടെ 5 കിട്ടിയിട്ടുണ്ട്. അയാളെന്തായാലും എണീച്ചിട്ടുണ്ട്. വെപ്പൺ കീയും കിട്ടി. ഈ സ്ഥലത്ത് ഏകദേശം കുറച്ച് സാധനങ്ങൾക്ക് അധിക സാധനം ഇവിടെയാണ് കിട്ടാറ്. ഓക്കെ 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 തമ്പനി ആരും മുകളിലേക്കാണ് കയറി വരിക. ഓക്കെ, വീഡിയോ ഓവർ ലെങ്ത് ആക്കുന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇപ്പം തന്നെ ഏകദേശം ഒരു 9 മിനിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. 5 സെക്കൻഡ് ബാക്കിയുള്ളൂ. ഓക്കെ, അപ്പോൾ
എല്ലാ മച്ചന്മാരും ലൈക്ക് അടിക്കുക. പക്ഷേ ഈ ഗണ്ണിൻ്റെ ആ സൗണ്ടൊന്നും കേട്ടാൽ ഇയാൾ വരൂല എന്നാണ് ഒരു എന്താ പറയണ്ടേ, വരൂല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ബ്ലാസ്റ്റ് വെച്ചൊക്കെ മേലാണ്. ഒന്നും കാണുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എല്ലാ മച്ചന്മാർക്കും ഗുഡ് ബൈ.